നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടരികിൽ നിൽക്കെ രാജസ്ഥാനിലേക്ക് ഉറ്റുനോക്കുകയാണ് ദേശീയ രാഷ്ട്രീയം. അവിടെ അശോക് ഗലോട്ടിനെതിരെ ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുമോ? വസുന്ധരാജ സിന്ധ്യയ്ക്കൊപ്പമുള്ള ജാട്ട് രജപുത് വിഭാഗത്തിലുള്ള വോട്ടുകൾ ബി ജെ പിക്ക് നഷ്ടമാകുമോ? സച്ചിൻ പൈലറ്റിന്റെ ഭാഗത്തു നിന്നും ഒരു വിമത നീക്കം ഉണ്ടാകുമോ? തുടങ്ങി ചോദ്യങ്ങൾ നിരവധിയാണ്. എന്തായാലും കോൺഗ്രസിന്റെ ഭരണത്തിലുള്ള ഏതാനും സംസ്ഥാനങ്ങളിൽ ഒന്നാണ് രാജസ്ഥാൻ എന്ന് നമുക്കറിയാം. കോൺഗ്രസിനും ബി ജെ പിക്കും ഒരേപോലെ സ്വാധീനമുള്ള, തുല്യ അളവിൽ തന്നെ സ്വാധീനമുള്ള സംസ്ഥാനം കൂടിയാണ് രാജസ്ഥാൻ. ഇരു പാർട്ടികളും ഭരിച്ചിട്ടുള്ള സംസ്ഥാനമാണ്. 2018 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബി ജെ പിയിൽ നിന്നും അധികാരം അവിടെ പിടിച്ചെടുക്കുകയായിരുന്നു. എങ്കിലും ബി ജെ പിക്ക് രാജസ്ഥാനിൽ വ്യക്തമായ മേൽക്കൈയുണ്ട്, ശക്തമായ വേരോട്ടമുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ രാജസ്ഥാനിൽ ആര് ഭരണം പിടിക്കും എന്ന ഒരു സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. സ്മോൾ ബോക്സ് ഇന്ത്യയാണ് ഈ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ പലപ്പോഴും വളരെ കൃത്യമായ ഫലങ്ങൾ പ്രവചനം നടത്തിയിട്ടുള്ള ഏജൻസിയാണ് സ്മോൾ ബോക്സ് ഇന്ത്യ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ അഭിപ്രായ സർവേ രാഷ്ട്രീയ പാർട്ടികൾ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ പരിഗണിക്കാറുമുണ്ട്. ഗുജറാത്ത്, ദില്ലി, ഹിമാചൽ പ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ കൃത്യമായി ഫലം പ്രവചിച്ച ഒരു ഏജൻസി കൂടിയാണ് ഈ സ്മോൾ ബോക്സ് ഇന്ത്യ. 200 നിയമസഭാ സീറ്റുകളാണ് രാജസ്ഥാനിൽ ഉള്ളത്. ഇതിൽ 104 സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരത്തിൽ എത്തുമെന്നാണ് നിലവിൽ സ്മോൾ ബോക്സ് ഇന്ത്യ പ്രവചിച്ചിരിക്കുന്നത്. 2018 കോൺഗ്രസ് അധികാരത്തിൽ എത്തിയത് 100 സീറ്റുകൾ നേടിയായിരുന്നു. എന്നാൽ ഇത്തവണ ബി ജെ പി മോശമാക്കില്ല, 90 സീറ്റുകൾ നേടി ബി ജെ പി തൊട്ടു പിന്നിലുണ്ടാകുമെന്ന് സ്മോൾ ബോക്സ് ഇന്ത്യ പറയുന്നുണ്ട്. പക്ഷെ അതിനൊപ്പം തന്നെ അവർ ഉയർത്തുന്ന മറ്റൊരു കാര്യമുണ്ട്, അവിടെ അട്ടിമറി സാധ്യതകൾക്കുള്ള ഒരു സാധ്യത, അത് വളരെ കൂടുതലാണ്. ഇരു പാർട്ടികൾക്കും ഇതിന് സാധ്യതയുണ്ട്. 2018 ബി ജെ പിക്ക് 73 സീറ്റാണ് ലഭിച്ചിരുന്നത്. അതിനേക്കാൾ മികച്ച പ്രകടനം ഇത്തവണ ബി ജെ പിക്ക് കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും സർവേ ഫലം സൂചിപ്പിക്കുന്നു. സ്വതന്ത്രരുടെ എണ്ണം 2018 13 ആയിരുന്നു. പക്ഷേ ഇത് 6 ആയി കുറയാനുള്ള സാധ്യതകളും സ്മോൾ ബോക്സ് ഇന്ത്യ പ്രവചിക്കുന്നുണ്ട്. അതായത് വളരെ ശക്തമായ പോരാട്ടം കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നടക്കുമെങ്കിൽ പോലും വലിയ തോതിൽ ബി ജെ പിക്ക് ഒരു അട്ടിമറി സാധ്യതയിലൂടെ ഭരണം പിടിച്ചെടുക്കാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ കുറവ് വരും. നേർപാതിയായി സ്വതന്ത്ര മത്സരാർത്ഥികളുടെ എണ്ണം കുറയുമെന്നൊക്കെയാണ് ഈ സ്മോൾ ബോക്സ് ഇന്ത്യ പ്രവചിച്ചിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയ പാർട്ടികൾ ഈ ഒരു ഏജൻസിയുടെ സർവേ ഫലത്തെ വളരെ ഗൗരവമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇതനുസരിച്ച് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ഉൾപ്പെടെ ക്രമീകരിക്കുകയാണ് ഇനി ഇരു പാർട്ടികളുടെയും ലക്ഷ്യം. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.